Hi friends, എല്ലാവർക്കും ലൈഫ് മീഡിയ യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടിപ്സ് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു ടിപ്സ് തന്നെയായിരിക്കും. നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത് കാലാവസ്ഥ നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ചുമ, അതുപോലെ തന്നെ കഫക്കെട്ട്. അപ്പോൾ നമുക്ക് പല ആളുകൾക്കും കുത്തിയുള്ളൊക്കെ ചുമയൊക്കെ ഉണ്ടാവും. ഇതിനെല്ലാം പറ്റിയൊരു നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിന് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമ്മുടെ വീട്ടിൽ ഉള്ളതാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് തേനാണ്. തേന് 2 ടീസ്പൂൺ തേന് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. തേന് വാങ്ങുമ്പോൾ അത് നല്ലതാണെന്ന്, അത് ശുദ്ധമായ തേനാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ ഇതിലോട്ട് 2 ടീസ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ആവശ്യമുള്ള സാധനം വേറെ സാധനം കൂടി ഉണ്ട്. അതിന് മുമ്പ് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് ഇതിനോട് ഇനി ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ഇഞ്ചിയാണ് ആവശ്യമുള്ളത്. ഇഞ്ചിയുടെ നീരാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ ഇത്രയും അളവിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ നീരാണ് ഇനി ആവശ്യമുള്ളത്. അപ്പൊ ഞാനിവിടെ ഇഞ്ചി നല്ല ചതച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ നീരാണ് ഇനി ആവശ്യമുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അതുപോലെ തന്നെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ തേൻ, ഇതിന്റെ കൂടെ നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ശരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണിത്. കാരണം നമ്മുടെ ചുമയൊക്കെ മാറാൻ നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ളൊരു ടിപ്സാണ്. അതിൽ വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ശരീരത്തിനും നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമ്മൾ കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് തുടർച്ചയായിട്ടുള്ള 5 ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. ദിവസത്തിൽ നമ്മൾ 1 നേരം കഴിച്ചാൽ മതി. ഇത് ഏത് സമയത്തും നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, ആർക്ക് വേണമെങ്കിൽ കഴിക്കാം. പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്സാണ് ഇത്. വീട്ടിലെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്ന അത്രയും നല്ലൊരു ടിപ്സ് തന്നെയാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന തന്നെയാണ് ഇത്. അപ്പോൾ എല്ലാ ആളുകളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, എല്ലാ ആളുകൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്സ് തന്നെയാണ്. 5 ദിവസം കൊണ്ടല്ല നമ്മുടെ ചുമ പമ്പ കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് തരിക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈഫ് മീഡിയ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.